നമസ്കാരം. കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് ഗണപതിയുടെ കല്യാണം പോലെ ദീർഘനാളായി നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. ഈ ഓഗസ്റ്റ് മാസമോ സെപ്റ്റംബർ മാസമോ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനുള്ള തിരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് കരുതിയിരുന്നത്. അങ്ങനെയാണ് നേരത്തെ പ്രഖ്യാപിച്ച ഷെഡ്യൂൾ അനുസരിച്ചും അത്തരത്തിലാണ് സംഘടനാ തെരഞ്ഞെടുപ്പ് പദ്ധതിയിട്ടിരുന്നതും. പക്ഷേ പ്രതികൂലമായ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴുണ്ട്. കാരണം രാഹുൽ ഗാന്ധിക്കും അതുപോലെ തന്നെ സോണിയാഗാന്ധിക്കുമെതിരെ ഇ ഡി വലിയ നടപടികളെടുക്കുന്നു. നാഷണൽ ഹെറോൾഡ് കേസിൽ ചോദ്യം ചെയ്യലുകൾ തുടരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിദേശയാത്രകൾ നടത്തേണ്ടി വരുന്നു. സോണിയാഗാന്ധിയുടെ ചികിത്സയ്ക്കായി വിദേശയാത്രകൾക്ക് പോകേണ്ടി വരുന്നു. എന്നുമാത്രമല്ല, ഭാരത് ജോഡോ അഭിയാൻ എന്നൊരു പുതിയ യാത്രയും കോൺഗ്രസിനുള്ളിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നടക്കുമ്പോഴും മുതിർന്ന നേതാക്കളിൽ പലരും രാജിവെച്ച് പുറത്തു പോവുകയാണ്. കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ, നെഹ്റു കുടുംബത്തിൻ്റെ നിലപാടിൽ പ്രതിഷേധിച്ച്, അവരോടുള്ള ആശയവിനിമയത്തിൽ പ്രതിഷേധിച്ച് ഓരോ പ്രമുഖ നേതാക്കളും പാർട്ടി വിടുന്നു. കപിൽ സിബിൽ പാർട്ടി വിട്ടു കഴിഞ്ഞു. ഗുലാം നബി ആസാദ് പാർട്ടി വിട്ടു കഴിഞ്ഞു. അനന്ത് ശർമ്മ, മനീഷ് തിവാരി തുടങ്ങിയ അസംഖ്യം നേതാക്കൾ ഇപ്പോഴും പാർട്ടി വിടാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, ശശി തരൂരും എ കെ ആന്റണിയും വരെ കോൺഗ്രസ് മടുത്തു കഴിഞ്ഞു. ദീർഘകാലം ദില്ലിയിൽ എ ഐ സി സിയെയും നെഹ്റു കുടുംബത്തെയും സേവിച്ചു കൊണ്ടിരുന്ന എ കെ ആന്റണിക്ക് തനിക്ക് മടുത്തു എന്ന് പറഞ്ഞ് ഇപ്പോൾ അദ്ദേഹം കേരളത്തിൽ സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ്. എന്തായാലും കോൺഗ്രസിൻ്റെ ഭാവി എങ്ങനെയാണ് എന്നിനി അറിയില്ല. നേതാക്കളുമായുള്ള ആശയവിനിമയത്തിൻ്റെ എല്ലാ മാർഗങ്ങളും അടച്ചത് രാഹുൽ ഗാന്ധിയാണ് എന്ന് പറയുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ആദ്യഘട്ടത്തിൽ മത്സരിക്കാനിരുന്നതാണ്. പക്ഷേ ഇതിനുള്ളിൽ തന്നെ G23 എന്ന് പറയുന്ന വിമത വിഭാഗം രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും എതിരായിരുന്നു. അവർ പലപ്പോഴും സോണിയാഗാന്ധിയോട് ഒരു അനുഭാവം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയോടും പ്രിയങ്ക ഗാന്ധിയോടും ഈ നേതാക്കൾ ഒട്ടും വഴങ്ങിയില്ല എന്ന് വേണം കരുതാൻ. ആളുകളെ അനുസരിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ആളുകളെ വല്ലാതെ വെറുപ്പിക്കുകയും ആളുകളും നേതാക്കളുമായുള്ള ആശയവിനിമയം തകരാറിലാക്കുകയും ചെയ്യുകയായിരുന്നു രാഹുൽ. അങ്ങനെ പാർട്ടിയുടെ ദേശീയ നേതൃത്വം ഇങ്ങനെ ദിശാബോധമില്ലാതെ ബഹിരാകാശത്തിൽ എന്ന പോലെ ഒഴുകി നടക്കുകയാണ്. ഇനിയിപ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഒക്ടോബർ 17 എന്ന് തീരുമാനിക്കപ്പെട്ടു. അതായത് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗം ഇന്ന് അവസാനിച്ചു. സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തണം, പക്ഷേ അതൊരൽപ്പം മാറ്റിവെക്കണം, ഒക്ടോബർ 17 നടത്തണം എന്നാണ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ തീരുമാനം. ഇനി ഒക്ടോബർ 17 നടക്കുമോ എന്നറിയില്ല, പ്രഖ്യാപനം മാത്രമാണ്. ഒക്ടോബർ 17 നടക്കണമെങ്കിൽ ഏതാണ്ട് സെപ്റ്റംബർ പകുതിക്ക് ശേഷം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കണം, നാമനിർദ്ദേശ പത്രിക നൽകണം, മത്സരിക്കാനുള്ള പേരുകൾ വരണം. ഏതായാലും രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ഇതിൽ മത്സരിക്കുന്നില്ല എന്ന് അറിയിച്ചു കഴിഞ്ഞു. നെഹ്റു കുടുംബത്തിൽ ഈ 3 പേർ മാത്രമാണ് മത്സരിക്കില്ല എന്ന് അറിയിച്ചിട്ടുള്ളത്. പിന്നെ ആര് എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. ശശി തരൂർ AICC പ്രസിഡന്റായി വരും എന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം എങ്ങനെയാണ് സോണിയാഗാന്ധിക്കെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും ഇതിനോടകം തന്നെ പ്രസ്താവനകൾ പുറപ്പെടുവിച്ച ശശി തരൂർ എങ്ങനെയാണ് ഇനി മത്സര രംഗത്തേക്ക് വരിക എന്നറിയില്ല. ഒരുപക്ഷേ നെഹ്റു കുടുംബത്തിൻ്റെ ഒരു കളിപ്പാവ മത്സര രംഗത്തുണ്ടായേക്കാം. എതിർഭാഗത്ത് മറ്റാരുമില്ല എങ്കിൽ ഇയാൾ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് വരാം. മറ്റൊരു സാധ്യത കൂടിയുണ്ട്. ഒരുപക്ഷേ സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ മത്സരിച്ചില്ല എങ്കിൽ കൂടി റോബർട്ട് വാദ്രയ്ക്ക് എന്തുകൊണ്ട് മത്സരിച്ചുകൂടാ? പാർട്ടിയെ വരച്ച വരയ്ക്ക് നിർത്താൻ, പാർട്ടി നേതാക്കളെ നിലയ്ക്ക് നിർത്താൻ കഴിവുള്ള ആ കുടുംബത്തിലെ ഒരേ ഒരു വ്യക്തിയായി ഇന്ന് റോബർട്ട് വാദ്ര മാറിക്കഴിഞ്ഞു. മാത്രമല്ല, ഒരു കോൺഗ്രസ് നേതാവിൻ്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട് റോബർട്ട് വാദ്രയ്ക്ക്, അഴിമതി അടക്കം. അതുകൊണ്ട് ഒരുപക്ഷേ മത്സരത്തിന് റോബർട്ട് വാദ്ര ഉണ്ടാകാം, എതിർപക്ഷത്ത് ആരും കാണില്ലായിരിക്കാം. എന്നാലും തിരഞ്ഞെടുപ്പ് നടക്കുമായിരിക്കാം. കോൺഗ്രസ് പ്രസിഡന്റിനെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുമായിരിക്കാം. അതോടുകൂടി പാർട്ടിയുടെ, അല്ലെങ്കിൽ അതോടുകൂടി പാർട്ടിയുടെ ശുക്രദശ തെളിയുമായിരിക്കാം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.